ഈ മഴ കണ്ടോ? ഈ മഴ ഇടുക്കി പെയ്തിരുന്നെങ്കിൽ പവർ കട്ട് മാറിയാന്. അതെങ്ങനെ മനുഷ്യന് നെറിയേട് കാണിക്കല്ലേ? അപ്പൊ പിന്നെ പ്രകൃതിയും നെറിയേട് കാണിക്കാണ്ടിരിക്കുവോ? ജൂണിൽ പെയ്യേണ്ട മഴ ജൂലൈ പെയ്യും. ഒന്നും ശരിയല്ല. മൊത്തത്തിൽ ഒരു പൊളിച്ചുപണി അത്യാവശ്യമാണ് ഇവിടെ. പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why? മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 നല്ല മൂടല്ലേ? ആ